ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ബാനിങ്ങോടുകൂടി കൂടുതൽ ആളുകൾ ഏതാണ്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്ന്, അതാണ് അതിന്റെ പ്രോഫിറ്റ്. രണ്ട്, കൂടുതൽ വാർത്താ മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മുമ്പൊക്കെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ് പ്രതിസ്ഥാനത്ത് വരുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയോ ഒരു മുസ്ലിം വേട്ടക്കാരനോ ആണ് പ്രതിഭാഗത്തെങ്കിൽ സാധാരണ വാർത്തകൾ നൽകാൻ പോലും മാധ്യമങ്ങൾ തയ്യാറാകുമായിരുന്നില്ല. നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ ഏതാണ്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളെയും അവർ വിലക്കെടുത്തിട്ടുണ്ട്. റൌഫ്, പോപ്പുലർ ഫ്രണ്ടിന്റെ ജനറൽ സെക്രട്ടറിയായ റൌഫിനെ പിടിച്ച ഉടൻ തന്നെ NIA പുറത്തുവിട്ട ആദ്യ വാർത്ത കേരളത്തിലെ ലീഡിംഗ് മാധ്യമങ്ങളിൽ ഏതാണ്ട് 90% നിയന്ത്രിച്ചിരുന്നത് റൌഫ് ആയിരുന്നെന്നാണ്. അത് റൌഫ് അല്ല, കേരളത്തിലെ വിദേശത്ത് നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിൽ വന്ന വിദേശ ഫണ്ടുകളുടെ കനമാണ്. പണത്തിന് ഏതൊക്കെ മാധ്യമങ്ങളുടെ കീശയിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പണമുള്ളത് എന്ന് നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എത്ര മാധ്യമ മേലാളന്മാരുടെ, എത്ര ചാനലുകാരുടെ ഒക്കെ അക്കൗണ്ടുകളിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പണം ഒഴുകിയത് എന്ന് ഇനിയും കണ്ടെത്തേണ്ടുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അണികൾ വല്ലാതെ പ്രകോപിതരാണ്. പുതിയ ഒരു സംഘടനയുണ്ടാക്കാൻ ശ്രമിച്ചു. ആ സംഘടനയുടെ പ്രവർത്തനം പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ തുടങ്ങിവെച്ചു. വഹ്ദത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയെ പോലെ തന്നെ അഗ്രസീവായിട്ടുള്ള ആശയങ്ങൾ സമൂഹത്തിലെ ഐക്യവും സമാധാനവും അഖണ്ഡതയും സഹകരണത്തെയും ഒക്കെ നശിപ്പിക്കുന്ന പരിപാടി അന്തർധാരയിലൂടെ ചെയ്യുകയും പുറമേക്ക് മതസൗഹാർദ്ദം എന്ന് ഓമന പേരിട്ട് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണത്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ ഹെഡായ അബുൽ അഹ്ല മൗദൂദി, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എടുത്താൽ കാണാൻ സാധിക്കും അവർക്ക് വേണ്ടത് മതമാണ്. മതമായിരിക്കണം എല്ലാത്തിനും മേലെയുള്ള ആധിപത്യം. ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായ രൂപത്തിലാണ് ഇവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. ഓരോരോ സംഘടനകളിലേക്കും നുഴഞ്ഞു കയറുക, അവിടെ ഡെഡായി കിടക്കുക, അവിടെ നിന്നുള്ള ആശയങ്ങൾ എങ്ങനെയാണ് ആവാഹിക്കുന്നത്, എങ്ങനെയാണ് അവിടെ ഭിന്നതയുണ്ടാക്കുന്നത്, അവരുടെ ഐക്യം എങ്ങനെ തകർക്കാം, മുസ്ലിങ്ങൾക്കു മാത്രമായിരിക്കണം എല്ലാ തരത്തിലുമുള്ള മേൽക്കോയ്മ, ഇനി അത് നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ആഹ്വാനങ്ങളും ഹർത്താൽ ആഹ്വാനങ്ങളും നടത്തി, അല്ലെങ്കിൽ ഹർത്താലുകൾ നടത്തി കേരളത്തിന്റെ അന്തരീക്ഷം കലുഷിതമാക്കരുത് എന്ന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളോട് അഭ്യർത്ഥിക്കുകയാണ് ഒരു പൗരനെന്ന നിലയിൽ. കാരണം മുസ്ലിം ലീഗിന് തീവ്രവാദം കുറവാണ്, തീവ്ര സ്വഭാവം കുറവാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മദനിയുടെ പാർട്ടി ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ട് രൂപം കൊണ്ടത്. എല്ലാ തീവ്രവാദ സംഘടനകളും തുടങ്ങുന്ന സമയത്ത് അവർ മതേതര പാർട്ടിക്കാരായിരിക്കും. പിന്നീടാണ് അവരിലേക്ക് ഈ വർഗീയത വന്നു ചേരുന്നത്. പിന്നീടാണ് ഈ വിഭാഗീയതയും വിദ്വേഷങ്ങളും വന്നു ചേരുന്നത്. പിന്നീടാണ് അവർക്ക് ഇസ്ലാമിക തീവ്രവാദം എന്ന ആശയം തന്നെ ജനിക്കുന്നത്. പിന്നീട് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ടെൻഡൻസികൾ വർദ്ധിക്കുന്നത്, അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം എന്ന ശത്രുത, ഖുർആനിന്റെ ആഹ്വാനം അനുസരിച്ച് അവരെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന പ്രവണതകളൊക്കെ ഉണ്ടാകുന്നത് ഈ സംഘടന ഒന്ന് ഗ്രിപ്പായതിനു ശേഷമാണ്. പ്രത്യേകിച്ച് വർഗീയ പാർട്ടി ആയതുകൊണ്ട് തന്നെ നന്നായി ക്ലച്ച് പിടിക്കും, സംശയമൊന്നുമില്ല. നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ എല്ലാ മുസ്ലിങ്ങളും ഒരുമിച്ച് ഒരൊറ്റ സംഘടനയുടെ കൂടെ നിന്നാ മതി. എന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഇസ്ലാമിക രാഷ്ട്രം സ്വന്തമാക്കാൻ സാധിക്കും. നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സംഘടന. അതുകൊണ്ട് ആ രൂപത്തിലുള്ള സംഘടനകൾ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിനെ തന്നെ അദ്ദേഹം കൂടുതൽ പരസ്യം നൽകുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ടിന് കൂടുതൽ അണികളെ ഉണ്ടാക്കാൻ ഇവർ കഷ്ടപ്പെട്ടിരുന്നത്. തുടക്കത്തിൽ മതേതരന്മാരായിരിക്കും, ഇതുപോലെ കറകളഞ്ഞ 916 സെക്യുലർ പാർട്ടികൾ വേറെ ഉണ്ടാകില്ല. ക്രമേണ ക്രമേണ അവരവരുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. തീവ്ര സ്വഭാവം അവരുടെ ചിന്തകളെയും ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനെയും ഒക്കെ സഹായകമായിരിക്കാം. പക്ഷെ ആ തീവ്ര സ്വഭാവം അക്രമത്തിലേക്ക് തിരിയുമ്പോഴാണ് പൊതുസമൂഹം എതിരാകുന്നത്. പൊതുസമൂഹം എതിരായാൽ പിടിച്ചു നിൽക്കാനാവില്ല. ഇവിടെ
പോപ്പുലർ ഫ്രണ്ടിന്റെ പോപ്പുലാരിറ്റിക്ക് ഇടിവ് തട്ടിയതാണ് പ്രൊഫസർ ജോസഫിന്റെ കൈവട്ടം. അതുപോലെ തന്നെ അടുത്ത കാലത്ത് ഏത് രാഷ്ട്രീയ സംഘടന തന്നെയുമല്ല, ജോസഫ് മാഷുടെ കൈവെട്ടിയതിനെ കൂടുതൽ മുസ്ലിം പാർട്ടികൾക്ക് മതപാർട്ടിയാകട്ടെ രാഷ്ട്രീയ പാർട്ടിയാകട്ടെ വിമർശിച്ച് മുന്നോട്ട് വരാൻ സാധിക്കാത്തത് അത് ഖുർആനിന്റെ അധ്യാപനമായതുകൊണ്ടാണ്. ഒരു ഭാഗത്ത് പോപ്പുലർ ഫ്രണ്ട് വരുന്നു. മുമ്പ് ഈ പദവി മാർക്സിസ്റ്റ് പാർട്ടിക്കായിരുന്നു. ഏത് രാഷ്ട്രീയ പ്രഭാതം ഉണ്ടായിരുന്നാലും ഒരു വശത്ത് മാർക്സിസ്റ്റ് പാർട്ടിയായിരിക്കും. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത നേടുകയും അധികാരത്തിൽ വരികയും ജനാധിപത്യത്തെ വിശ്വസിച്ചും ഭരണഘടനയെ അംഗീകരിച്ചും അധികാരത്തിൽ വരുന്നതിനുള്ള ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. BJP കണ്ടിലെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവരാണ് ജയിക്കുന്നത്. അവിടെയുള്ള മുസ്ലിങ്ങളുടെ വിശ്വാസം സമാഹരിച്ചുകൊണ്ടാണല്ലോ അവർ ജയിക്കുന്നത്. ഇവിടെ തീവ്ര സ്വഭാവം പണ്ടും എല്ലാ മിക്ക രാഷ്ട്രീയ കക്ഷികളുടെയും ഉദയത്തിൽ കാണാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞപ്പോഴാണ് കണ്ടപ്പോഴാണ് കുറെ പേർ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് തീവ്രത പോരാ എന്ന് കണ്ടവരാണ് നക്സലേറ്റുകളായ നക്സലേറ്റുകളിൽ ഒരു വിഭാഗം പല ചിഹ്നവിനുമായി പല വിഭാഗങ്ങളായി ഒടുവിൽ മാവോയിസ്റ്റുകളാണ് നിലനിൽക്കുന്നത്. ആദിവാസികളെ മറ്റുള്ളവർ ഭരണകൂടവും മേൽജാതിക്കാരും ചൂഷണം ചെയ്യുന്ന എന്ന് അവസാനിക്കുന്നു അന്ന് മാവോയിസ്റ്റുകളുടെ തരംഗം അവസാനിക്കും. കാരണം ആദിവാസി സംരക്ഷകർ ഇപ്പോൾ മാവോയിസ്റ്റുകളാണ്. കാരണം അവരെ അത്രയ്ക്കാണ് ബാക്കിയുള്ള ഭരണകൂടവും പുറത്തുള്ളവരും ചൂഷണം. ഇങ്ങനെ കുറെ പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഒന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, ഒന്ന് പെയിന്റ് അടിക്കാൻ. അവരുടെ ഉദ്ദേശം പ്രത്യക്ഷത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്നു എന്ന് വരലും, എന്നാൽ ഉള്ളിൽ കൂടി വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു അടിയൊന്നുമില്ലോ, കൊടുത്താൽ മതി, ശരിയായിക്കോളും, ആ ഒരു ധാരണ. അതുകൊണ്ട് ഈ അവസ്ഥ മനസ്സിലാക്കി ഇവിടെ നക്സലിസം വിജയിച്ചില്ല, മാർക്സിസ്റ്റ് പാർട്ടി തീവ്രവാദം ഉപേക്ഷിച്ചത് കൽക്കട്ട തീസസ് ഉൾപ്പെടെ പ്രഖ്യാപിത നയമായി രൂപീകരിച്ച അല്ലെങ്കിൽ സ്വീകരിച്ചതാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഭൂടമയുടെ കഴുത്തുവെട്ടാനാണ് കൽക്കട്ട തീസസ്. കുറെ കഴുത്തുകൾ പോവുകയും ചെയ്തു. അത് മാത്രം മിച്ചം. അവർ ജനാധിപത്യത്തിലേക്ക് വന്നപ്പോഴാണ് പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത ഏറ്റുവാങ്ങി അവർ അധികാരത്തിൽ വന്നത്. ടോക്കിൻ ബുള്ളിലൂടെ മാത്രം അധികാരം പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നു. അപ്പോൾ അവർക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത നേടി അധികാരത്തിൽ വരണം. ആ അധികാരത്തിൽ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി മാറണം. അല്ലാതെ കലാപത്തിലൂടെയോ അല്ലെങ്കിൽ തീവ്ര സ്വഭാവത്തിലൂടെ തീവ്രവാദ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചിട്ട് എന്തറിഞ്ഞിട്ടാണ് ഈ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇത് പറയുന്നത്? പോപ്പുലർ ഫ്രണ്ടിന്റെ അജണ്ടയിൽ എവിടെയെങ്കിലും സമാധാനമുണ്ടോ? അക്രമരാഹിത്യമുണ്ടോ? ഭയപ്പെടുത്തലും പീഡിപ്പിക്കലും ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? സംവിധാനങ്ങളിലൂടെയോ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ പറ്റില്ല. കാരണം ഭരണകൂടം ഇവിടെ മാർക്സിസ്റ്റ് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ട് അധികാരത്തിൽ വരികയാണെന്നിരിക്കട്ടെ, ആണെങ്കിലും ഇവിടുത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ പറ്റില്ല. ജനാധിപത്യത്തെ കീഴ്പ്പെട്ടേ പറ്റുള്ളൂ, കോടതിയെ കീഴ്പ്പെട്ടേ പറ്റുള്ളൂ, ഭരണഘടനയെ കീഴ്പ്പെട്ടേ പറ്റുള്ളൂ. മാത്രമല്ല ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ ഭരണം, ഭരണകൂടം അതിശക്തമല്ലേ? ഏത് കലാപത്തെയാണ് അടിച്ചമർത്താൻ ഇന്ത്യക്ക് കഴിയാത്തത്? പ്രത്യക്ഷത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ ഒന്ന് വിമർശിക്കുന്നു എന്ന് വരണമെങ്കിലും ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ പോപ്പുലർ ഫ്രണ്ട് കിടന്ന് അങ്ങനെ തിളച്ചു മറിയുകയാണ് പ്രേമം. അത്രയ്ക്കല്ലേ സൈനിക ശക്തി? അതുകൊണ്ട് കലാപം ഇതിനകത്തൊരു പരിഹാരമല്ല. തീർച്ചയായും പൊതുസമൂഹത്തെ സ്വീകാര്യത നേടിയെടുക്കണം. അത് സമാധാന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ. അങ്ങനെ നേടിയെടുത്തു. പോപ്പുലർ ഫ്രണ്ടിന് ഒരു ഉപദേശം കൊടുക്കുന്നതാണ്, നിങ്ങൾ കുറച്ച് സമാധാനം ഒന്ന് വാരി വിതറിക്കോ, നിങ്ങൾക്ക് ഭരണം കിട്ടുമെന്ന്. മുസ്ലിം ഇതര ജനവിഭാഗത്തിന്റെ കൂടി പിന്തുണ നേടിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടിയാകാനും രാഷ്ട്രീയ പ്രതിഭാസത്തിൽ ഉൾക്കൊള്ളാനും ഇവിടെ അധികാരം പിടിക്കുക എന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം പോലെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കാനും പോപ്പുലർ ഫ്രണ്ടിന് കഴിയണം. ഇന്ത്യയിൽ പലയിടത്തും മുസ്ലിം വിരുദ്ധ പ്രശ്നങ്ങളും സംഘടനകളും പീഡനങ്ങളും നടക്കുന്നുണ്ടെന്ന് പലപ്പോഴും വാർത്ത കാണാറുണ്ട്. പക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. കാരണം കേരളത്തിൽ ഏറ്റവും സമ്പന്ന മുസ്ലിം കേരളത്തിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതുക്കും മേലെ സൈന്യം ശക്തമായതുകൊണ്ടാണ്, കേന്ദ്രഭരണം അതിനേക്കാൾ ശക്തമായതുകൊണ്ടാണ്. അവർ എല്ലാ സമുദായങ്ങളെയും ഒരുപോലെ കാണുന്നവരാണ്. അതുകൊണ്ട് കേരളത്തിലെങ്കിലും അങ്ങനെ ഒരു തീവ്ര വികാര തീവ്രവാദ സ്വഭാവം നടപ്പാക്കേണ്ട കാര്യം കേരളത്തിൽ ഒട്ടുമില്ല. അതുകൊണ്ട് ഇവിടെ ഹർത്താലും കലാപങ്ങളും ഇവിടെ ഹർത്താലുകൾ ഉണ്ടായിട്ടില്ലേ? കലാപങ്ങൾ ഉണ്ടായിട്ടില്ലേ? അക്രമങ്ങൾ ഉണ്ടായിട്ടില്ലേ? കൈവെട്ടും കാലുവെട്ടും തലവെട്ടും ഉണ്ടായിട്ടില്ലേ? ഭീഷണികൾ ഉണ്ടായിട്ടില്ലേ? 380 ആളുകളുടെ ആരാചാരന്മാരെ വരേക്കും ഈ കേരളക്കരയിൽ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു പോപ്പുലർ ഫ്രണ്ട്. ഇനി എന്ത് വേണം? ഉണ്ടാകരുത്. മാത്രമല്ല അടുത്ത കാലത്ത് വളരെ പോപ്പുലർ ഫ്രണ്ടിന് മറ്റേ നേരത്തെ ജോസഫ് സാറിന്റെ കാര്യം പറഞ്ഞതുപോലെ വളരെ വേദന ഉണ്ടാക്കിയതാണ് നമ്മുടെ സിദ്ദിഖാപ്പിന്റെ അറസ്റ്റ്. പക്ഷേ സിദ്ദിഖാപ്പിന്റെ അറസ്റ്റിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് പത്രപ്രവർത്തകനാണ് തേജസിന്റെ ഉദ്ഘാടനത്തിൽ, പോപ്പുലർ ഫ്രണ്ടിന്റെ അല്ലെങ്കിൽ മുഖപത്രമായ തേജസിന്റെ ഉദ്ഘാടനത്തിൽ ആശംസാ പ്രസംഗകരായി ഞാനും കോഴിക്കോട് പ്രസംഗിച്ചതാണ്. അവരുടെ ഓഫീസിൽ എന്റെ ഓഫീസിൽ ഞാനും പോയതാണ്. അവിടുത്തെ വലിയ പണ്ഡിതന്മാരായിരുന്നു, പ്രൊഫസേഴ്സും സ്കോളേഴ്സും ആയിരുന്നു അതിന്റെ തലപ്പത്തുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കേൾക്കാൻ തുടങ്ങിയ വാർത്തകളൊക്കെ പോപ്പുലർ ഫ്രണ്ട് അക്രമത്തിലേക്ക് തിരിയുന്നു,
അല്ലെങ്കിൽ ഒരു ഭാഗത്ത് എല്ലാ അക്രമങ്ങളുടെയും തിരിച്ചും അക്രമം ഉണ്ടാകുന്നു, അറസ്റ്റുകാരും മറസ്റ്റുകാരും വെറുതെ ഇരിക്കുന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അല്ല, ഇത് ബാലൻസിംഗ് ആണ്. നമ്മള് പോപ്പുലർ ഫ്രണ്ട്കാർ എന്താണ് ചെയ്യുന്നത് അത് പറയണം, ആർഎസ്എസുകാർ എന്താണ് ചെയ്യുന്നത് അത് പറയണം. ആരാണ് ആക്ഷൻ ഉണ്ടാക്കിയത്, ആരാണ് റിയാക്ഷൻ ഉണ്ടാക്കിയത്, രണ്ടും പറയണം. നമ്മൾ ഇതിന് ബാലൻസ് ചെയ്യണം. ഇപ്പോ സിദ്ദീഖാപ്പൻ എന്താണ് ഈ കേരളക്കരയിൽ തുടങ്ങി വെച്ചത്? ഹിറ്റ് സ്ക്വാഡുകളും ഹിറ്റ് ലിസ്റ്റുകളും ഒക്കെ ഉണ്ടാക്കി ഇരുമ്പ് വടി കൊണ്ട് മനുഷ്യനെ അടിച്ച് കൊലപ്പെടുത്താൻ പ്രാക്ടീസ് നൽകിയിരുന്ന വ്യക്തിയാണ് സിദ്ദീഖാപ്പൻ. വിദേശത്ത് നിന്ന് ഫണ്ടുകൾ സ്വരൂപിക്കുകയും അത് വിപണനം ചെയ്യുകയും ചെയ്തിരുന്ന ആളാണ് സിദ്ദീഖാപ്പൻ. സിദ്ദീഖാപ്പന്റെ കൈകളിലൂടെ കോടിക്കണക്കിന് പണം സി ഐ എ കലാപത്തിലും അതുപോലെ ഹിജാബ് സമരത്തിലും ഒക്കെ പോയിട്ടുണ്ട് എന്ന് എൻ ഐ എ കണ്ടെത്തുമ്പോൾ സിദ്ദീഖാപ്പനെ അറസ്റ്റ് ചെയ്തതിൽ വിഷമിക്കുന്നവരുടെ രാജ്യസ്നേഹം, അവരുടെ ജനാധിപത്യ ബോധം വീണ്ടും പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നടത്തുന്നു എന്ന വാർത്തകളാണ് പിന്നെ കേട്ടത്. ഈ നമ്മുടെ സിദ്ദീഖാപ്പന്റെ കാര്യത്തിൽ ഉണ്ടായൊരു പ്രശ്നം, സിദ്ദീഖാപ്പന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനം കോടതി ഉണ്ടല്ലോ. ഇന്ത്യയിൽ കോടതി വളരെ ശക്തമല്ലേ? ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ഗവൺമെന്റ് വൈദ്യനിര്യാതന്റെ ബുദ്ധി ഉപയോഗിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ കോടതി അഭയം പ്രാപിക്കാം. അപ്പൊ നിലവിലുള്ള സംവിധാനങ്ങളെ അംഗീകരിക്കുക, കോടതി അഭയം പ്രാപിക്കാം. കോടതി എല്ലാ കോടതികളും പല സമയത്ത് പോപ്പുലർ ഫ്രണ്ടിന് കോടതിയുണ്ട്, ജനാധിപത്യത്തിന് സമാന്തരമായ ഇവരൊരു കോടതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു മതകോടതിയാണ്. ആ മതകോടതി എന്താണ് പറയുന്നത്? ഖുർആനും ഹദീസും വെച്ച് വിധിക്കാനാണ് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടൊരു വിധികർത്താക്കളില്ല, നിങ്ങളിൽ ഓരോരുത്തരും വിധികർത്താക്കളാകണം. ഈ ആശയത്തെ മുൻനിർത്തിയാണ് ഇവിടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത്. ഇങ്ങനെ തന്നെയാണ് 380 പേരെ വകവരുത്താൻ ഇവർ ലിസ്റ്റ് തയ്യാറാക്കിയതും. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം കൂടി മിക്കവാറും മലബാറിൽ ഉണ്ടാകും, അതിന് തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചു ഉറപ്പിച്ചിരുന്നത്. സത്താറ് പറഞ്ഞു, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ കലാപം ആസൂത്രണം ചെയ്തിട്ടുണ്ട്, പലയിടങ്ങളിലും സ്ഫോടനങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആര് പൊട്ടിത്തെറിക്കണം, അതിൽ എത്ര പേര് മരിക്കണം, ആരതിന്റെ നേതൃത്വം വഹിക്കണം, ആരവരെ രക്ഷപ്പെടുത്തണം, അവർക്കുള്ള വക്കീലന്മാരെ വരേക്കും അണിയറയിൽ തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോ ഒരിക്കൽ കൂടി ഒരു സ്വാതന്ത്ര്യ സമരം, മലബാർ സ്വാതന്ത്ര്യ സമരമുണ്ടല്ലോ, ലക്ഷണമൊത്ത വർഗീയ കലാപത്തെ സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാൻ പിൽക്കാലത്ത് വന്ന ഇടതനും വലതനും മാറി മാറി മത്സരിച്ചില്ലേ? ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലയെരിഞ്ഞവർക്ക് കാർഷിക പെൻഷൻ കൊടുത്തില്ലേ? ഇതൊക്കെ ആരെ പ്രീണിപ്പിക്കാനായിരുന്നു? അപ്പൊ ഇവരെ വളർത്തിക്കൊണ്ടുവന്നത് ആരാ? ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം മലബാറിൽ ഉണ്ടാക്കാനായിരുന്നു അവരുടെ തീരുമാനം. കേരള ഫയൽസ്. എല്ലാ കോടതികളും ആരുടെയും പാവങ്ങളൊന്നുമല്ല, എല്ലാ വിധികളും സ്വാധീനത്തിലൂടെ വരുന്നതുമല്ല. ഒരു വിധി സ്വാധീനിക്കപ്പെട്ടാൽ അതിന് മുകളിൽ വേറൊരു വിധി നമുക്ക് നേടാവുന്ന സംവിധാനം ഇന്ത്യയിൽ ശക്തമാണ്. ഈ സിദ്ദീഖാപ്പനെ തന്നെ ഇത്രയും ദിവസം അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മിസ്റ്റേക്ക് സിദ്ദീഖാപ്പന്റെ ഭാഗത്തുനിന്നുണ്ടായി. സിദ്ദീഖാപ്പനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഈ ഒരു പട്ടികജാതിപ്പെട്ട ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായി മേൽജാതിക്കാർ ബലാത്സംഗം ചെയ്ത് കൊന്നു. ആ അശ്രദ്ധ സമയത്താണ് ഇത്രയും വ്യക്തമായി ഒരു തീവ്രവാദ പാർട്ടിയെ ന്യായീകരിക്കാനും പെയിന്റടിക്കാനും മറ്റാർക്ക് സാധിക്കും? ഇമ്പോസിബിൾ. ഹദ്രാസിലെ കൊലയെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ഈ പറയുന്നത്. അപ്പൊ ഇദ്ദേഹം അങ്ങോട്ട് പാവം സിദ്ദീഖാപ്പനെ. കലാപമുണ്ടായി, സ്വാഭാവികം, മേൽജാതിക്കാർക്കെതിരെ കലാപമുണ്ടായി, അത് റിപ്പോർട്ട് ചെയ്യാൻ സിദ്ദീഖാപ്പൻ പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് എന്തോ കാര്യമായ തകരാറുണ്ട്. അതുകൊണ്ടാണ് സൈന്യത്തെയും പോപ്പുലർ ഫ്രണ്ടിനെയും കമ്പയർ ചെയ്യാൻ കഴിയുന്നത്. സൈന്യം എവിടെ നിൽക്കുന്നു, പോപ്പുലർ ഫ്രണ്ട് എവിടെ നിൽക്കുന്നു, ഒന്ന് ആലോചിച്ച് നോക്കാം. മുസാഫർ നഗർ വർഗീയ കലാപ കേസിൽ പ്രതിയായ കോൺഗ്രസ് ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ ദേശീയ ട്രഷറർ അദിത് ഉൾ റഹ്മാൻ, ബഹ്റൈച്ച് വർഗീയ കലാപ കേസിൽ പ്രതിയായ കോൺഗ്രസ് ഫ്രണ്ട് ഡൽഹി ചാപ്റ്റർ ജനറൽ സെക്രട്ടറി മസൂദ് അഹമ്മദ്, ഡൽഹി കലാപ കേസിൽ ബന്ധമുള്ള ഡാനിഷ് ഖാന്റെ ആലമായിരുന്നു ഡ്രൈവർ. അപ്പോൾ ഇവർ കാറിലുണ്ടായതിനെ ന്യായീകരിക്കാൻ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ സിദ്ദീഖാപ്പന് കഴിഞ്ഞില്ല? പത്രപ്രവർത്തക യൂണിയൻ ഒരു മതതീവ്രവാദിക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആരുടെയൊക്കെ പോക്കറ്റിലേക്കാണ് പണം, വിദേശത്ത് നിന്ന് വന്ന ഈ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് പോയിട്ടുള്ളതെന്ന്. സിദ്ദീഖാപ്പനെ ആരൊക്കെ പെയിന്റ് അടിക്കാൻ ശ്രമിച്ചാലും ലക്ഷണമൊത്ത ഭീകരവാദിയാണ്, വർഗീയവാദിയാണ്, രാജ്യദ്രോഹിയാണ്, മാനവിക വിരുദ്ധനാണ്. അദ്ദേഹം ചെയ്ത ജനാധിപത്യ വിരുദ്ധതകളെല്ലാം മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹത്തിന്റെ ജാമ്യം നിഷേധിക്കപ്പെട്ടത്. ഓരോരോ രാജ്യദ്രോഹികൾക്കുമായിട്ടായിരിക്കണം തീഹാർ പോലെയുള്ള ജയിലുകൾ സജ്ജമാകേണ്ടത്. നന്ദി.